റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ 5 മാസം മാത്രമുള്ളപ്പോഴും റാങ്ക് പട്ടികയിൽ നിന്നും നിയമനം നൽകിയത് 8 പേർക്ക് മാത്രം. അസിസ്റ്റന്റ് ഡെന്തൽ സർജൻ റാങ്ക് പട്ടികയുടെ നിയമനം നടക്കാതെ കാലാവധി അവസാനിക്കുന്നത്. NRHM-ൽ നടക്കുന്ന കരാർ നിയമനങ്ങളെല്ലാം PSC ലിസ്റ്റിൽ നിന്ന് നടത്തണമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. 2017 ഓഗസ്റ്റിലാണ് അസിസ്റ്റന്റ് ഡെന്തൽ സർജന്മാരുടെ റാങ്ക് പട്ടിക നിലവിൽ വരുന്നത്. 467 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഇതുവരെ നിയമനം ലഭിച്ചത് 8 പേർക്ക് മാത്രം. ഒഴിവുകളില്ലാത്തതിനാലാണ് നിയമനം നടത്താത്തതെന്നാണ് സർക്കാർ നിലപാട്. ആരോഗ്യവകുപ്പിന് കീഴിലെ മറ്റു വിഭാഗങ്ങളിൽ പുതിയ തസ്തിക സൃഷ്ടിക്കുമ്പോഴും ദന്തൽ സർജന്മാരുടെ തസ്തിക സൃഷ്ടിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. 3.5 കോടി മലയാളികളുടെ ചികിത്സ നടത്താൻ 134 ദന്തൽ സർജന്മാർ മാത്രമാണ് ആരോഗ്യവകുപ്പിലുള്ളത്. 2.5 ലക്ഷം ആൾക്കാണ് ഒരു ഡോക്ടർ ഉള്ളത്. അപ്പൊ അത്രയും പബ്ലിക്കിന് ആവശ്യമുണ്ട്. എന്നിട്ട് ഒരു ന്യായീകരണം ഇല്ലാതെയാണ് ആരോഗ്യമേഖലയ്ക്ക് ഈ അവഗണന വരുന്നത്. NRHM-ന് കീഴിൽ കരാറടിസ്ഥാനത്തിലും നിയമനം നടത്തുന്നുണ്ട്. പുതിയ തസ്തികയില്ലെങ്കിൽ ഈ നിയമനത്തിനെങ്കിലും PSC ലിസ്റ്റിലുള്ളവരെ പരിഗണിക്കണമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. NRHM-ൽ അങ്ങനെ തസ്തിക എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിലവിലുള്ള PSC ലിസ്റ്റിൽ നിന്ന് തന്നെ എടുക്കണം. അല്ലാതെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഒന്നും എടുക്കാൻ പാടില്ല എന്നാണ്. കാരണം നമുക്കൊരു ഇത്രയും ഒരു PSC വലിയൊരു PSC ലിസ്റ്റ് വന്നിട്ട് 8 പേരെ മാത്രം നിയമിക്കാനും അതിനൊപ്പം ഞങ്ങളെ ലിസ്റ്റ് എക്സ്പയർ ആകുന്നതിന് മുമ്പ് തന്നെ അടുത്ത PSC-യും വിളിച്ചിട്ടുണ്ട്. ഒഴിവുകളില്ലെന്ന് പറയുമ്പോഴും ഈ തസ്തികയിലേക്ക് വീണ്ടും പരീക്ഷ നടത്താനായി PSC വിജ്ഞാപനം ക്ഷണിക്കുകയും ചെയ്തു. എല്ലാ ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലും ദന്ത ഡോക്ടർമാരുടെ തസ്തിക സൃഷ്ടിക്കണമെന്നും ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നു. 24 തിരുവനന്തപുരം.